ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വരുന്നത് ബെലാറ്റ്നയിലാണ് കേട്ടോ. ഈ ബെലാറ്റ്ന എന്ന് പറയുന്നത് നമ്മുടെ മിൽമയൊക്കെ പോലത്തെ ഒരു ഡയറി പ്രോഡക്ട്സിൻ്റെ ഫാമാണ്. ഇതാണ് കേട്ടോ ഇവരുടെ പ്രോഡക്ട്സ്. 95% ഡയറി പ്രോഡക്ട്സ് ആണ് കേട്ടോ ഇവർക്കുള്ളത്. പിന്നെ ഇവിടെ പശു ഉണ്ട്, അപ്പോൾ നമുക്ക് പശുവിനെയൊക്കെ കാണാൻ പറ്റും. ഒരു ഗ്ലാസിൻ്റെ അകത്തൂടെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ടൂറിസത്തിന് വേണ്ടി അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഒരുപാട് പേര് വിസിറ്റേഴ്സൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഫോട്ടോയ്ക്ക് വേണ്ടിയൊക്കെ കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവർക്ക് സ്റ്റോറുണ്ട് കേട്ടോ. ബെലാറ്റ്നയുടെ സാധനങ്ങളുള്ള, നമ്മൾ ആ ഫോട്ടോയിൽ കണ്ട സാധനങ്ങളുള്ള സ്റ്റോറുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് വാങ്ങാം. എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് ബെലാറ്റ്നയുടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പുഡിങ്ങും പിന്നെ കുറച്ച് ചീസും പിന്നെ പനീറും ഒക്കെ മേടിച്ചു കേട്ടോ. ബെലാറ്റ്നയുടെ സാധനങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. ബെലാറ്റ്നയുടെ എല്ലാ പ്രോഡക്ട്സും നമുക്ക് ലുലുലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. താങ്ക് യു.